ഞങ്ങൾ ഉദ്ദേശിക്കുന്ന സമഗ്ര സ്വാതന്ത്ര്യം
അരവിന്ദ ഘോഷും മറ്റും പറഞ്ഞ് ആത്മാവിന്റെയും സംസ്കാരത്തിന്റെയും എല്ലാം ഭദ്രമായ സ്വാഗതം. അങ്ങനെ ഞങ്ങൾ പലതരത്തിൽ ശ്രമിച്ചു. അന്നത്തെ അമേരിക്ക ഞങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരു രാജ്യമായിരുന്നു. ഞാൻ അത്ഭുതപ്പെടുകയാണ്. ഇന്ന് അമേരിക്ക എന്ന് പറഞ്ഞാൽ അത് ഉറക്കത്തിൽ ദഹിച്ചു പോകുന്ന ഒരു പ്രദേശമാണ്. അന്ന് സ്വാതന്ത്ര്യ സമരത്തിൽ നമുക്ക് പഴയ പ്രസിഡന്റ് ഏബ്രഹാം ലിങ്കണും പഴയ കവി വാൾട്ടർ വിറ്റ്മാനും ഇവരൊക്കെ ഞങ്ങൾക്ക് വലിയ പ്രചോദനം തന്നതാണ്. വാൾട്ടർ വിറ്റ്മാൻ അബ്രഹാം ലിങ്കൺ മരിച്ചപ്പോൾ ഓ ക്യാപ്റ്റൻ, മൈ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞ് കേൾക്കുന്ന സുപ്രസിദ്ധമായ ഒരു വിലാപ കാണുന്നുണ്ട്. കപ്പല് തുറന്നത് തടുക്കുന്നതിന് മുമ്പ് നിങ്ങളെ വിട്ടുപോയത് എന്നുള്ളൊരു ദുഃഖമാണ്. അപ്പൊ അത് നമ്മുടെ ദേശീയ നേതൃത്വ സങ്കല്പത്തിന് തന്നെ ഒരു വിശുദ്ധിയും ശക്തിയും എല്ലാം ഉണ്ടാക്കി തരികയുണ്ടായി. അങ്ങനെയുള്ള ഒരു കാലത്താണ്. ഭൗതികമായി ഞങ്ങൾ വളരെ പിന്നോക്കം നിന്നൊരു കാലമാണെങ്കിൽ ഇന്നത്തെ അപേക്ഷിച്ച് അന്നത്തെ യുവാക്കൾ മാനസികമായി വളരെ ഉയർന്നവരും വളരെ സ്വാതന്ത്ര്യം പ്രാപിച്ചവരുമായിരുന്നു. ഇന്ന് എല്ലാം പ്രയോജനത്തിന്റെയും ഉപയോഗത്തിന്റെയും വലയത്തിൽപ്പെട്ട് രക്ഷിതാക്കളും വിദ്യാർത്ഥികളും സമൂഹ രാഷ്ട്രീയ നേതൃത്വവും എല്ലാം വികസനം എന്ന് പറയുന്നത് ഈ ഉപജീവനത്തിന് ഏറ്റവും ഉയർന്ന സൗകര്യം തരുന്ന ചില മേഖലകളെ വളർത്തിയെടുക്കുക എന്നതാക്കി മാറ്റിയിരിക്കുക. അപ്പൊ ചിന്തയിൽ രൂപങ്ങൾ ചെറിയൊരു മാറ്റം വരുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയ അപൂർവം തത്വചിന്തകന്മാരിൽ ഒരാളാണ് കേരളത്തിൽ ഡോക്ടർ കെ എൽ ജോർജ്. നമ്മുടെ യൂണിവേഴ്സിറ്റി ഫിലോസഫി ഡിപ്പാർട്ട്മെന്റ് ഒക്കെ അനേകം ഡിപ്പാർട്ട്മെന്റുകളുടെ കൂട്ടത്തിൽ ഒരു ഡിപ്പാർട്ട്മെന്റാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വ്യതിരിക്തമായി പ്രവർത്തനം ആരംഭിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് കേരളത്തിലെ ഒരു യൂണിവേഴ്സിറ്റിക്ക് രണ്ട് മേഖലകൾ, ലൈബ്രറി അല്ലാതെ വേറെ യാതൊരു ചെലവും വരാത്ത വിധത്തിൽ രണ്ട് മേഖലകളിൽ വിശ്വകരമായ നേതൃത്വം കൊടുക്കാൻ സാധിക്കേണ്ടതാണ്. അത് ഒന്ന് ഈ ഗണിതശാസ്ത്രവും മറ്റൊന്ന് തത്വചിന്തയുമാണ്. ഗണിതശാസ്ത്രം എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തായിരുന്നു ഏകദേശം ഒരു 15-ാം നൂറ്റാണ്ട് വരെ പൈ എന്ന് പറയുന്ന വ്യാസത്തിനും അതുപോലെ തന്നെ ചുറ്റളവിനും വൃത്തത്തിന്റെ ചുറ്റളവിനും തമ്മിലുള്ള ബന്ധം കുറിക്കുന്ന പൈ എന്ന 3.14 അതിനുള്ള ഏറ്റവും നിഷ്കൃഷ്ടമായ അളവ് കണ്ടുപിടിച്ചത് നമ്മുടെ ഇരിഞ്ഞാലക്കുടക്കാരനായ മാധവൻ നമ്പൂതിരിയായിരുന്നു. അത് ലോക ചരിത്രത്തിന്റെ ഭാഗമാണത്. അങ്ങനെയുള്ള ഒരു രാജ്യം ലൈബ്രറിയിൽ ലബോറട്ടറി സൗകര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് വലിയ നേതൃത്വം കൊണ്ട് തത്വചിന്ത. പക്ഷെ ഇത് രണ്ടിലും നമ്മൾ വളരെ വളരെ പുറകിൽ പോയിരിക്കുക. അപ്പൊ ഈ ഒരു പ്രഭാഷണ പ്രസ്ഥാനത്തിന്റെ ഒരു ഉദ്ദേശം നമ്മുടെ യുവലോകത്തിന് അവരുടെ പെട്ടെന്ന് 30,000-40,000 രൂപ ശമ്പളം കിട്ടുന്ന ഐടി ഉദ്യോഗങ്ങളെല്ലാം മാടി വിളിക്കുമ്പോൾ ഒരുമാതിരി കുടുംബങ്ങളും വിദ്യാർത്ഥികളും എല്ലാം ആ ആഹ്വാനത്തിന്റെ പുറകെ പോകുന്നതിൽ അവർ വളരെ തൽപരരായിരിക്കും. ഇവർ കഴിയുമ്പോൾ നമ്മൾ ഒരു 100-ാം ക്ലാസ് രാജ്യമായിട്ട് തീരുന്നതായിരിക്കും. അതിനൊക്കെ ഞാനെന്ത് പ്രവേശിച്ചു ഓരോരാൾക്കും തോന്നാം. ബെയ്ജിങ്ങിൽ ഒരു ഒളിമ്പിക്സ് നടന്നു. ലോകത്തിലെ ജനസംഖ്യയിൽ തൊട്ടടുത്ത് നിൽക്കുന്ന രണ്ട് രാജ്യങ്ങളാണ് രണ്ട് ജനസംഖ്യയിലും ഭൂമിശാസ്ത്രപരമായി അടുത്തടുത്ത് നിൽക്കുന്ന രണ്ട് രാജ്യങ്ങളാണ് ഇന്ത്യയും ചൈനയും. പക്ഷെ മാനുഷിക വിഭവശേഷി, നമുക്കൊരു മന്ത്രാലയമുണ്ട് ആ പേര്, മാനുഷിക വിഭവം, ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെന്റ് മിനിസ്ട്രിയാണ്. അത് HRD മിനിസ്ട്രിയുമായി ചോദിച്ചു. ഇപ്പൊ ആർക്ക് HRD എന്ന് പറഞ്ഞാൽ എന്താണ് ആർക്കും അറിയില്ല. ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെന്റ് മിനിസ്ട്രിയാണ്. അതൊക്കെ നമുക്കുണ്ട്. പക്ഷെ അവിടെ മത്സരിച്ചപ്പോൾ അമേരിക്ക പോലും ചൈനയുടെ പുറകിലായിരുന്നു. അതാണ്, അത് വിഭവങ്ങളൊന്നുമല്ല, ചൈനയ്ക്ക് മാനുഷിക വിഭവമേ കൂടുതലുള്ളൂ. അമേരിക്കയുടെ സമ്പത്തും അധികാരവും ആണവ സമൂഹത്തിൽ ചൈനയുടെ ഒരു മെമ്പറാണെങ്കിലും അമേരിക്കയുടെ അടുത്ത് നിൽക്കാവുന്ന ഒരു വിഭവശേഷിയൊന്നും അവർക്കില്ല. അവർ അവരുടെ ചെറുപ്പക്കാരുടെ ഒരു നിശ്ചയ ഒരു പ്രതിജ്ഞയും നിശ്ചയ ദാർഢ്യവും ഉണ്ടായില്ല. അതവർ വീണ്ടെടുത്ത് നമ്മളാണെങ്കിൽ ഒരു വെടിവെച്ചത് ദൈവസഹായം കൊണ്ടതുണ്ടോ അല്ലാതെ വേറെ ഒരു തരത്തിലും അതിന് ന്യായീകരിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല.
നമ്മുടെ കുട്ടികളുടെ കഴിവാണെന്ന് വെച്ചാൽ ഇവിടെ രണ്ടാമതൊരു കുട്ടികളുണ്ട്. അപ്പൊ ഇത് ഒരു നീലപ്പൂമ്പൻ എന്ന് പറഞ്ഞതുപോലെ ഒരു ജീവി നമ്മുടെ ഇടയിൽ ഇന്ദ്രം പറഞ്ഞ് ചെറുപ്പക്കാരൻ പഞ്ചാബിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ടു എന്ന് ആ രീതിയിൽ ഒരു അർപ്പണ ബോധം നമ്മുടെ ജോർജ് അത്തരത്തിൽ അർപ്പണമുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഈ വളരെ സങ്കീർണമാണ് തത്വചിന്ത. ആധുനിക കാലത്ത് ശാസ്ത്രത്തിന്റെ അനുപ്രവേശത്തോടെ വന്നതോടുകൂടെ ഇംഗ്ലീഷിൽ പോലും അത് സുഖഗമ്യമല്ല അതിന്റെ പ്രയോഗവും പ്രതിപാദനം. മലയാളത്തിലാകുമ്പോൾ അത് വിവർത്തനം എന്നുള്ള ഒരു കടമ്പോടെ കടന്ന് കണ്ടാലറിയാത്ത വിധത്തിൽ വളരെ ഭീകരമായ ഒരു ഭാഷയായിട്ട് മാറും. അതുകൊണ്ട് നമ്മുടെ സർവകലാശാലകളിലൊക്കെ സാഹിത്യ വിമർശനം പോലുള്ള സാമാന്യം നമുക്ക് മനസ്സിലാകേണ്ട വിഷയങ്ങൾ പോലും വലിയ സാങ്കേതിക സംജ്ഞാവലിയുടെ ആക്രമണം കൊണ്ട് ആളുകൾക്ക് ഇന്നിപ്പോൾ മലയാളത്തിൽ മനുഷ്യൻ വായിക്കാത്ത ഒരു വിഭാഗമായിട്ട് സാഹിത്യ നിരൂപണം തീർന്നിരിക്കുകയാണ്. നമുക്ക് ജോസഫ് മുണ്ടശ്ശേരി കുട്ടേഷന്മാരായിരുന്നു വ്യാപരിച്ച് ഇവിടെ സാഹിത്യ അതിരുവിദ്യ പുതിയ ചക്രവാളങ്ങൾ സൃഷ്ടിക്കാൻ സാധിച്ച വലിയ പ്രതിഭാശാലികൾക്ക് മേഖലയായ സാഹിത്യ നിരൂപണം ജനങ്ങൾ ഉപേക്ഷിച്ച ഒരു എന്താ പറയേണ്ടത് പഴുത്തൊലി പോലെ ഉപേക്ഷിച്ച ഇപ്പോഴത്തെ പി എച്ച് ഡിക്കാരുടെ ലേഖനം ഒരു പാരഗ്രാഫിനപ്പുറത്ത് മലയാളത്തിൽ ഒരു വിഷയത്തിലും വായിച്ചു നിർത്താൻ പ്രയാസം അറിയില്ലേ. അപ്പോഴാണ് ഡോക്ടർ ജോർജ് ആധുനിക ചിന്തകന്മാർ അതിപ്പോ ആരൊക്കെയാണ് വിദ്യാഭ്യാസമാണെന്ന് പറയുമ്പോൾ അദ്ദേഹം ഏറ്റവും പുതിയ വിപ്ലവകരമായ ചിന്തകൾ കൊണ്ടുവന്ന വില്യാനി വില്ലേജ് ഡി സ്കൂളിൽ ഇതൊക്കെ ഞങ്ങളൊക്കെ ഒരു കാലത്ത് ഒരുപടി പ്രസംഗിച്ചതാണ്. വിദ്യാഭ്യാസം പരിഷ്കരിക്കാൻ ഒന്നാമത് വേണ്ടത് ഇപ്പോഴത്തെ വിദ്യാലയങ്ങളെ തകർക്കുകയാണ് വേണ്ടത്. അങ്ങനെ ഈ കല്യാണിയിലേക്കൊക്കെ ആ സിദ്ധാന്തം പൗരവമായിട്ടുണ്ടായവരുടെ സിദ്ധാന്തം ഗാന്ധിജിയുടെ വർഗാന വിദ്യാഭ്യാസ പദ്ധതിയൊക്കെയായിട്ട് ഇതൊക്കെ അതൊക്കെ അച്ഛന് തന്റെ പേനത്തുമ്പിൽ വരും ഈ ചിന്തകളൊക്കെ. കാൾസാഗന്റെ ജ്യോതിശാസ്ത്രപരമായ ഗവേഷണം അത് തത്വചിന്തയിൽ വരുന്ന മാറ്റങ്ങൾ അതുപോലെ തന്നെ ഷെൽബ്രയ്ക്ക് മനുഷ്യന്റെ ഓർമ്മയെക്കുറിച്ച് പ്രചരിപ്പിക്കുന്ന ചിന്തകൾ ഇങ്ങനെ ഒറ്റപ്പെട്ടി അത് ഞാൻ അധികം പ്രസംഗിക്കുന്നില്ല. തിരുമേനി ഇവിടെ സംസാരിക്കാനുണ്ട്. തിരുമേനി ഇന്ന് തിരുമേനിക്കൊരു ചീത്ത ദിവസമാണ്. എന്നെ രാവിലെയും ഉച്ചക്കുമായിട്ട് രണ്ടു തവണ എന്നെ നേരിടേണ്ടി വന്ന ഒരു ദുർദിനമാണ്. അതുകൊണ്ട് ഞാൻ അധികം സംസാരിച്ച് തിരുമേനിയുടെ ക്ഷമയും തടയണമെന്ന് വിചാരിക്കുന്നില്ല. തിരുമേനിയെ കിട്ടിയതൊക്കെ വലിയ ഭാഗ്യമാണ്. നമ്മുടെ കാളിദാസൻ പറയുന്നു ആകാര സദൃശ പ്രജ്ഞ പ്രജ്ഞാ സദൃശ ആഗമ ആഗമേ സമ ആരംഭ ആരംഭ സദൃശോദയം. അനുക്രമമായി നിങ്ങളുടെ ബുദ്ധിയുടെ കഴിവ് അതുപോലെ തന്നെ നിങ്ങളുടെ മറ്റൊരു സംസ്കാരാരികൾ അതുപോലെ തന്നെ നിങ്ങളുടെ പ്രയത്നം ഇതെല്ലാം കൂടിച്ചേർന്ന് ഒരു ആരോഹണത്തിന്റെ ഒരു വലിയ ചിത്രം മനുഷ്യപ്രതിഭയുടെ ആരോഹണത്തിന്റെ ഒരു ചിത്രം തരുന്ന വ്യക്തിത്വം തിരുമേനിയുടെ. അദ്ദേഹം എല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്ന ഒരു വ്യക്തിയാണ്. ഈ കാലത്ത് നമ്മൾ മിക്ക ആളുകളും എക്സ്ക്ലൂസീവ് പേഴ്സണാലിറ്റീസാണ്. അവർക്ക് ഇത് വേണ്ട, ഇത് വർഗ്യം, അത് തള്ളണം, ഇത് ഉപേക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞ് കീടലും തുടലും ആയിരം മടങ്ങ് വർദ്ധിച്ച കാലഘട്ടമാണ്. ആ സമയത്താണ് നമുക്ക് ഇവിടെ ഒരു ഇൻക്ലൂസീവ് പേഴ്സണാലിറ്റിയെ കിട്ടിയിരിക്കുക. ആധുനിക കാലത്ത് മതപരമായ ഭീകര പ്രാന്തുകൾ പ്രാന്ത് അവസാനിക്കുകയും സമബുദ്ധി ഉണ്ടാവുകയും ചെയ്യുന്നതിനെയാണ് നാം മതം എന്ന് പറയുന്നത്. എല്ലാ തരത്തിലുള്ള മനുഷ്യന്റെ വിഭ്രാന്തികളും അവസാനിക്കുന്ന ശാന്തി സുന്ദരമായ ഒരു രംഗമാണ് മതം. ആ മതം ഇന്ന് ഏറ്റവും ഭീകരവാദത്തെ തീർപ്പിക്കുന്ന ഭീകര രീതിയായിട്ട് മാറിയിരിക്കുകയാണ്. അതിന്റെ അർത്ഥം മതത്തിന്റെ നേതൃത്വം ഏതോ ഒരു അർദ്ധരാത്രി അതിന്റെ ന്യായമായ ഉടമകളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു എന്നതാണ്. മത നേതൃത്വത്തിലുള്ള വ്യക്തികൾക്ക് സ്വന്തം ജീവിതം കൊണ്ട് തൊട്ട് മതത്തെ പുനഃപ്രതിഷ്ഠിക്കേണ്ട റീഹാബിലിറ്റേഷൻ ഒക്കെ ഒരു കടമയുണ്ട്. 90 കഴിഞ്ഞ ഈ ഘട്ടത്തിലും വിശ്വാസം തിരുമേനി ആ സ്വന്തം ജീവിതത്തിന്റെ നൈഷ്ഠികമായ വിശുദ്ധി കൊണ്ട് അദ്ദേഹത്തിന്
ഈ ഒരു വലിയ ഒരു ആകർഷണത്തിന് ഹൃദയങ്ങളിൽ ചെലുത്തുവാൻ സാധിച്ചിട്ടുള്ളത്. മതങ്ങളോട് ജീവിക്കുന്നതാണ് എന്ന് തെളിയിക്കുന്ന ഒരു ജീവിതമാണ് അത്. അത് അങ്ങനെ ജീവിക്കുമ്പോൾ ക്രിസ്തുവിന്റെ ജീവിതം ഒരു അനിവാര്യവും അനിശ്ചിതവുമായ മാതൃകയാണ്. അങ്ങനെ എല്ലാ പുരുഷന്മാരും മാതൃകയാണ്, അത് ഉൾക്കൊള്ളുന്ന ഒരു വ്യക്തിയാണ്. രണ്ട് കൊല്ലം മുമ്പ് വിശ്വാസം തിരുമ്പ എനിക്ക് ഞാൻ അധ്യക്ഷനായുള്ള ഒരു വാഗ്ദാനത്തെ പ്രവേശിച്ചിട്ടുണ്ട് മറ്റേ മെത്തോഡിക്കോട്ട്. അപ്പം അവിടെ ശ്രീനാരായണ ഗുരുദേവനം മറ്റ് പ്രവർത്തിക്കുന്ന കാലത്ത് വളരെ മലബാറിൽ ഹിന്ദുമതം എന്നുള്ളത് ക്ഷേത്രാരാധനയോ ബിംബാരാധനയോ അനാചാരങ്ങളോ ജാതി തുടങ്ങിയോ അല്ല, ഒരേ മറിച്ച് അത് ഒരു വ്യക്തിയുടെ അനുഭവത്തിന്റെ വിശുദ്ധിയാണ് എന്ന് ദൃഢസ്വരത്തിൽ പ്രഖ്യാപിച്ച ഒരു ചിന്തകനായിരുന്നു വാഗ്ദാനം. വാഗ്ദാനന്ദന്റെ പേരിൽ ഒരു സമ്മാനം നിശ്ചയിച്ചപ്പോൾ പ്രഥമ സമ്മാനത്തിന് അർഹനായത് കോഴിക്കോട്ടെ ആളുകൾ പോലും ദിവസം തിരുമേനിയെ കാണാത്തവർ പോലും നമുക്കിപ്പോൾ തിരഞ്ഞെടുക്കാവുന്ന ഒറ്റ വ്യക്തിയുള്ളത് എന്ന് പറഞ്ഞ ഏതുകൊണ്ടുമായി അന്ന് തിരുമേനി കോഴിക്കോട്ട് വരെ വരുമെന്നാണ് എനിക്ക് സംശയമുണ്ടായിരുന്നു പ്രായാധിക്യം. പക്ഷേ സ്നേഹാധിക്യം പ്രായാധിക്യത്തെ തോൽപ്പിക്കുന്ന ഒരു പ്രേരണയാണ് തെളിയിച്ചുകൊണ്ട് കോഴിക്കോട്ട് വന്ന് വാങ്ങി എന്നിട്ട് ആ തുക മുഴുവനും അപ്പുറാന്ത ട്രസ്റ്റിന് തിരികെ അതാരും അറിയാതെ എല്ലാം കഴിഞ്ഞിട്ട് പോകാത്തതും എന്നോട് പറഞ്ഞു അങ്ങോട്ട് ഈ തുക തിരിച്ചത് അത് ട്രസ്റ്റിന്റെ പ്രവർത്തനത്തിന് ഞാനിതിപ്പോ ആദ്യമായിട്ട് പരിശീലിക്കുക അത് പത്തനംതിട്ടയിൽ വെച്ച്. ഇത്തരത്തിലുള്ള മനുഷ്യർ ചലിക്കുന്ന മത പ്രബോധകരാണ്, ചലിക്കുന്നത് അവർ ക്രിസ്തുവിന്റെ കൂടെ നീങ്ങുകയാണ്. ഞങ്ങൾ വെളിച്ചത്തിലൂടെ സഞ്ചരിക്കുന്നു, വെളിച്ചത്തെ നോക്കി സഞ്ചരിക്കുന്നു എന്ന് സുവിശേഷത്തിൽ ഒരു വാക്യമുണ്ട്. നമ്മൾ ഈ ഇരുട്ടിൽ നിന്ന് ഇരുട്ടിലേക്ക് പോകുന്നു എന്ന് പദമെടുത്ത ഒരു അന്ധസമൂഹത്തിന്റെ മുമ്പിൽ ഈ വെളിച്ചത്തിൽ നിന്ന് വെളിച്ചത്തിലേക്ക് പോകുന്നു എന്ന് സ്വന്തം ജീവിതം കൊണ്ട് നിശബ്ദമായി പ്രബോധനം ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണ്. അപ്പൊ ഇന്നത്തെ ഈ പത്തനംതിട്ടയിലെ ഈ നൂതനമായ പശുചിന്തയുടെ ജനാലുകൾ തുറന്നു വയ്ക്കുന്ന ഈ പ്രഭാഷണത്തിന്റെ സന്ദർഭത്തിൽ ഉദ്ഘാടനത്തിനായി കേരളത്തിലെ മതസാഹോദര്യത്തിന്റെയും മതാത്മകമായ ജീവിതത്തിന്റെയും അനുപമമായ ഉദാഹരണമായ ഒരു വ്യക്തിയെ സംബന്ധിക്കുന്നു എന്നുള്ളത്.